Hello guys, it's Ashwin. Welcome to the channel. നമ്മളിപ്പോ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇൻസിഡൻ്റ് ആയിട്ടുള്ളത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത്. നമ്മൾ സീഡൊക്കെ മുന്നേ എടുത്തപ്പോൾ എടുക്കുമ്പോഴും അതിൽ നമുക്ക് കുറേ ഗപ്പി മിക്സ് ചെയ്തിട്ട് വന്നിട്ട് എണ്ണ തികയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ചിലർക്ക് ചിലപ്പോൾ ഓസ്കാർ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലവർ ഹോണായിട്ടുള്ള ചെറിയ കുട്ടികളുണ്ടാവും, അത് അതിൽ പെട്ടു പോകുന്നൊരവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നമ്മൾ മുന്നത്തെ ഫസ്റ്റ് നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൽ പെട്ടിട്ടുള്ളൊരു ഇൻസിഡൻ്റ് ആണ്. നമ്മൾ അത് ജസ്റ്റ് അത് കെയർ ചെയ്തിരുന്നില്ല. പിന്നെ ആ ഫിഷിനെ കുറിച്ച് അറിഞ്ഞ് ഫിഷ് എന്താണ് എങ്ങനെയാണ് ഫിഷ് എന്നുള്ളത് അറിഞ്ഞ് അപ്പോൾ നിങ്ങളുടെ അടുത്ത് അത് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളത് ആ ഫിഷിനെ കിട്ടിയപ്പോൾ നമ്മളതിൽ നിന്ന് ആ ഫിഷിനെ കിട്ടിയപ്പോൾ അതിൽ നിന്ന് തന്നെ തിരിച്ചിട്ടു എന്താ ഫിഷ് എന്ന് അറിയില്ല. അപ്പോൾ നമ്മളത് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചയക്കാൻ ഇട്ടു. അപ്പോൾ നമ്മൾ ഈ ബയോഫ്ലോക്കിൻ്റെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിൽ ഞാൻ അങ്ങനെ ചോദിച്ചു, ഇതിലിപ്പോൾ ഇത് എന്താണ് ഫിഷ്, ഇത് ഏതാ ഫിഷ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് അവരിങ്ങനെ കുറേ കളിയാക്കി പറഞ്ഞു, അവരൊരു കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം ആൻസർ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അവസാനം ആ ഫിഷ് പിടിക്കണതിൻ്റെ തലേ ദിവസം നമ്മൾ ജസ്റ്റ് അതിൽ ചൂണ്ടലിട്ടിട്ട് ഞാനിവർക്ക് ഓർത്തിട്ടതും ജസ്റ്റ് ഒരു ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ജസ്റ്റ് വലിച്ചപ്പോൾ നമുക്ക് ആ ഒരു ഫിഷിനെയാണ് കിട്ടിയത്. അപ്പോൾ അതെന്ത് ഫിഷാണ് എന്നൊന്ന് കണ്ടിട്ട് നിങ്ങൾ വായോ. അതിനെ കാണിച്ചേ ചൂണ്ടയില് സ്വന്തം കുളത്തിൽ നിന്ന് മീൻ പിടിക്കാം. അപ്പോൾ ഗൈസ് നിങ്ങൾ ആ ഫിഷിനെ കണ്ടില്ലേ, നമ്മൾ ഒരു പൂതിക്ക് വേണ്ടി എടുത്തതാണ് സംഭവം. ഈ ഒരു ഫിഷാണെന്ന് നമുക്ക് ഒരിക്കലും അറിയണ്ടായിരുന്നില്ല. പിന്നെ അത് ജസ്റ്റ് വീട്ടിലത്തെ കുളത്തു നിന്ന് സ്വന്തം വീട്ടിലത്തെ കുളത്തു നിന്ന് മീൻ പിടിച്ചു എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇട്ടിട്ട് കുറച്ച് പേര് കണ്ട് അങ്ങനെ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞ് സീനാക്കി, ഈ ഒരു ഫിഷിനെ ഏണോടാ നീ, നിനക്ക് ഇത്രയും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു തന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ ഹോൺ ഫിഷാണെന്ന് അതിലേക്ക് അറിഞ്ഞുകൂടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അങ്ങനെ അന്വേഷിക്കാൻ നോക്കി, പക്ഷേ ഒരു അതെന്താണ് എന്താണ് കരിമീനും തിലോപ്പിയും കൂടിയിട്ടുള്ളൊരു സങ്കര ഇനാണ് അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കുകയാണ് ചെയ്തത്. പക്ഷേ ഞാനത് കെയർ ചെയ്യാതെ വിട്ട്. നമുക്ക് ഇതിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, അത് ഫ്ലവർ ഹോൺ ഫിഷ് ആണെന്നുള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ഇൻസിഡൻറ്റ് ചുമ്മാ സ്റ്റാറ്റസ് ഇട്ടു ഗ്രൂപ്പുകൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തപ്പോൾ പിന്നെ അത് പതുക്കെ അത് അവർ പറഞ്ഞു തരികയാണ് ചെയ്തത്. അത് ചൂണ്ടൽ കോർത്തിട്ട് അതിൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ അതെന്തായാലും അത് ചാവുമല്ലോ, സ്വാഭാവികമായിട്ട് അത് ചത്തുപോയി. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ എന്തേ ശ്രദ്ധിക്കുക, നമ്മുടെ എന്ത് സീഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതിൽ ഇതുപോലെ ഫിഷ് മാറിപ്പെടാനായിട്ടുള്ള സാധ്യത ഇഷ്ടംപോലെ ഉണ്ട്. കുറേ ഒരുപാട് ഫിഷ് ഉള്ളതല്ലേ, അപ്പോൾ അതിൽ നിന്ന് സെപ്പറേറ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ കുറേ കടകൾ കണ്ടിട്ടുണ്ട് ഈ ഗപ്പി, ഞാൻ പറഞ്ഞ പോലെ ഗപ്പി കുറേ മിക്സ് ചെയ്തിട്ട് ഈ തിലോപ്പികളുടെ എണ്ണം കൂട്ടാനായിട്ട് ഈ ഗപ്പിയാണ് അവർക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സീഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് സീഡ് അവൈലബിൾ ആണ്. ഗിഫ്റ്റ് തിലോപ്പിയാസ്, നൈൽ തിലോപ്പിയാസ് ടൈപ്പ് ഓഫ് തിലോപ്പിയാസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വാള, ചിത്രലാട, നട്ടർ, അതുപോലെ തന്നെ നമ്മൾ ഓസ്കാർ ഉണ്ട്. ഒരുവിധം എല്ലാ ഫിഷസും ഉണ്ട്. എഡിബിൾ ഫിഷിൻ്റെ സീഡെല്ലാം അത്യാവശ്യം നന്നായിട്ട് അവൈലബിൾ ആണ്. കൊറിയർ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും നല്ല ക്വാളിറ്റി സീഡ് വേണമെന്നുണ്ടെങ്കിൽ
ജസ്റ്റ് കമൻ്റ് ചെയ്താൽ മതി. ഞാനിവിടെ ഒരു ഗ്രൂപ്പ് മെൻഷൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ സീഡ് അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, അപ്പോൾ നമ്മളതിൽ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്ക് കോഴിക്കാർപ്പ് വരുന്നുണ്ട്, കോഴിക്കാർപ്പുണ്ട്. അപ്പോൾ വലിയ ഹൈ ക്വാളിറ്റി കോഴിക്കാർപ്പൊന്നല്ല, ചെന്നൈയിൽ നിന്ന് ഇമ്പോർട്ട് ചെന്നൈയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു എന്താണ് കോഴിക്കാർപ്പ് വേണമെന്നുള്ളൊരു അങ്ങനത്തെ ക്വാളിറ്റി, മച്ച് ക്വാളിറ്റി അല്ല എന്നാലും പക്ക ലോ ക്വാളിറ്റിയും അല്ല, ഒരു മിഡ് ക്വാളിറ്റി കോഴിക്കാർപ്പ്സും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റ് ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തിട്ട് ചോദിച്ചാൽ മതി. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഫിഷ് മാറിയിട്ട് ഓസ്കാറോ ഫ്ലവർ ഹോണോ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഗപ്പിയോ അങ്ങനെ ഏതെങ്കിലും ടൈപ്സ് ഓഫ് ഫിഷ് ആയിട്ട് മാറും, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ഒരു ലൈക്കും തരാൻ ശ്രമിക്കുക.